കിച്ചൺ അപ്ലയൻസസിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആകാവുന്ന ഒരു പ്രൊഡക്റ്റാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഹയറിന്റെ മൈക്രോവേവ് ഓവൻ. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സിൽ നിന്ന് ഓവനോ എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാകും അല്ലേ? പക്ഷേ ഡിഫോൾട്ട് ആയിട്ട് തന്നെ ഓട്ടോ കുക്ക് മെനു ഉള്ളത് കൊണ്ട് തന്നെ ഒരു സിംഗിൾ ക്ലിക്കിൽ പലതരത്തിലുള്ള ഫുഡ് ഐറ്റംസ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഇവിടെ ഫിഷ് ഉണ്ട്, മീറ്റ് ഉണ്ട്, പൊട്ടറ്റോ ഉണ്ട്, പാസ്ത ഉണ്ട്, ബ്രെഡ് ഉണ്ട്. നമുക്കിതിൽ എന്തുണ്ടാക്കാം? വൈകുന്നേരം ചായക്ക് ഒരു കപ്പ് കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ? സംഭവം വളരെ സിമ്പിളാണ്. ഈ ഒറ്റ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മതി. 23 ലിറ്റേഴ്സ് കപ്പാസിറ്റിയിൽ മെക്കാനിക്കൽ കൺട്രോൾഡ് ആണെന്നുള്ളതാണ് ഈ ഓവന്റെ സ്പെഷ്യാലിറ്റി. പലതരത്തിലുള്ള ഫുഡ് പ്രിപ്പറേഷൻ ഈസി ആക്കുന്നതോടൊപ്പം തന്നെ കുക്കിംഗ് എൻഡ് സിഗ്നലും ഡീഫ്രോ സെറ്റിംഗും ഈ ഓവന്റെ പ്രത്യേകതയാണ്. അപ്പോൾ പ്രോഡക്റ്റ് വാങ്ങാൻ നിങ്ങളുടെ സമീപത്തുള്ള ഓക്സിജൻ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.